നമസ്കാരം AR പെറ്റൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വാദിഷ്ടമായ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ പച്ച തോട്ടുപുളിയും ചക്കക്കുരും കൂടെ ചേർത്തിട്ട് നല്ല അടിപൊളി ഒരു ഒഴിച്ചുകറി. അപ്പോൾ എങ്ങനെയാണ് ഈ കറി ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. നമ്മൾ പച്ച തോട്ടുപുളി വെച്ചിട്ട് ഒരു ഉടച്ചുകറിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയാണ്. ഇതേപോലെ നല്ലതായിട്ട് പഴുത്ത ഒരു തോട്ടുപുളി ഞാൻ എടുത്തിട്ടുണ്ട്, പച്ച തോട്ടുപുളി. ഇത് നമുക്ക് ചെറിയ പീസ് ഒന്നാക്കി എടുക്കാം. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചക്കക്കുരുവും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഒഴിച്ചുകറി ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇത് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഇതേപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുളിയും ഞാൻ കുറച്ച് അതേപോലെ ഒരു 10-15 ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതേപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. നമുക്ക് ഇത് രണ്ടും കൂടെ കുക്കറിൻ്റെ അകത്തിട്ടൊന്ന് വേവിക്കാം. അപ്പം ഞാൻ കുക്കറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചത്തോട്ടുപുളി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു നമ്മുടെ എരിവിനാവശ്യമായിട്ട് ഞാനൊരു 3 പച്ചമുളക് നെടുകി ഇതേപോലെ പിളർന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഞാൻ ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് സ്റ്റൗവിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം മതിയാവും. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം, ഒഴിച്ചുകറിയല്ലേ. ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വളരെ പെട്ടെന്ന് വേവും. പുളിക്കൊന്നും വലിയ വേവില്ല. നമുക്ക് വേവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഒഴിച്ചുകറിക്ക് വേണ്ടി അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഏകദേശം ഒരു 1.5 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1-2 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിക്ക് പകരം ഞാൻ ഒരു പീസ് സവാള ഇട്ട് കൊടുത്താലും മതിയാകും. അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. കുക്കറിൽ നമ്മുടെ പച്ച തോട്ടുപുളിയും ചക്കക്കുരും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 3 വിസിൽ കേട്ടിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് വെന്ത് കാണും. പുളിക്ക് വലിയ വേവില്ല, ചക്കക്കുരുവിനേ ഉള്ളൂ. അത് നമ്മൾ ഓരോ ചക്കക്കുരുവിൻ്റെ അനുസരിച്ചിരിക്കും വേവ്. ഇത് ഞാനൊരു 3 വിസിൽ കേൾപ്പിച്ചിട്ടുള്ളൂ. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ പുളിയും ചക്കക്കുരും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പുളി നല്ലപോലെ അങ്ങ് വെന്ത് പോയിട്ടുണ്ട്. ചക്കക്കുരുവും അതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ. ഇനിയിപ്പം നമ്മൾ അരച്ച് ചേർത്തിരിക്കുന്നതും കൂടെ നമുക്ക് അരച്ച് ചേർക്കാം. നമ്മൾ ഇതിൽ ചേർക്കേണ്ട അരപ്പെല്ലാം കൂടെ അരച്ച് വെച്ചിട്ടില്ലേ, അതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ അരപ്പ് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ വെന്ത് കിടക്കുന്ന ചക്കക്കുരുയിലേക്കും പുളിയിലേക്കും നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ അരച്ച് ചേർത്തതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണേ. എന്നാലേ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറി ആകത്തുള്ളൂ. നന്നായിട്ടൊന്ന് നല്ലപോലെ വെന്തതായതുകൊണ്ട് ഒന്നും കൂടെ ഒന്ന് ഉടച്ചെടുത്താൽ മാത്രം മതിയാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നോട്ടെ. നമ്മുടെ ഒഴിച്ചുകറി തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ലൂസ് പോലും ഒരുപാട് അങ്ങ് തിക്ക് പോലും, കണ്ടില്ലേ. ഈ ഒരു പരുവത്തിന് വേണം വരാൻ. നന്നായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യണം. നമ്മുടെ ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുകൊന്ന് നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു പച്ചുലുവയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 3 ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പച്ചത്തോട്ടുപുളി ചക്കക്കുരു കൂടെ ചേർന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയ നമ്മുടെ ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സെർവിംഗ് ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ ഒഴിച്ചുകറി ഒരു സെർവിംഗ് ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് നമ്മുടെ പച്ചത്തോട്ടുപുളി ചക്കക്കുരു. എല്ലാവരും പച്ചത്തോട്ടുപുളിയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറുണ്ടാൻ നമുക്ക് ഈ ഒരു കറി മാത്രം മതിയാവും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ പുതിയ ഒരു വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.